ഹലോ ഡിയേഴ്സ്, വെൽക്കം ടു പ്ലേസ് ആൻഡ് ബോൾസ്. ഇത് കോട്ടക്കൽ തൃശ്ശൂർ റോഡിലുള്ള സാങ്കോസ് ഗ്രിൽ. നമ്മളിന്ന് ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ഫ്രൈ ചിക്കനാണ്. നല്ലൊരു സ്പൈസി ബ്രോസ്റ്റഡ് ചിക്കനാണിത്. സാധാരണ സ്പൈസി ബ്രോസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ കോട്ടിംഗ് മസാലയിൽ മാത്രമേ സ്പൈസിനെസ് ഉണ്ടാവാറുള്ളൂ. ഇതിൽ ഇവർ മീറ്റിനകത്തേക്ക് അടക്കം സ്പൈസിനെസ് എത്തിച്ചിട്ടുണ്ട്. അത് കണ്ടോ, ഈ മീറ്റിനകത്തേക്ക് അടക്കം ഇവരിത് സ്പൈസിനെസ് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഗ്രീൻ പെപ്പർ ഗ്രിൽഡ് ചിക്കനാണിത്. ഒരു ആവറേജ് ആണിത്. ഒരു ലൈറ്റ് സ്പൈസി മസാല ആയിട്ട് ഒരു ആവറേജ് ഗ്രിൽഡ് ചിക്കൻ എന്ന് പറയാം. എന്തായാലും ഫ്രൈയോ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ബ്രോസ്റ്റ് കുറച്ച് സ്പൈസി ആയിട്ടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കോട്ടക്കൽ പോകുമ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം.